എല്ലാവർക്കും ഫാറ്റ്നസ് ഫെസ്റ്റിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ മഴ പെയ്ത സമയത്ത് ഞങ്ങൾ എടുത്ത ഒരു വീഡിയോ ആയിരുന്നു. പക്ഷെ അത് കുറച്ച് മുന്നേ ഉള്ള വീഡിയോ ആയിരുന്നു. ഇടാൻ കുറച്ച് ലേറ്റ് ആയി പോയതാണ്. എങ്കിലും വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാന്നുള്ള ഒരു ആഗ്രഹത്തിലാണ് ഈ വീഡിയോ ഇട്ടത്. എല്ലാവർക്കും ഫാറ്റ്നസ് ഫെസ്റ്റിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല മഴ ഒക്കെ അബുദാബിയിൽ പെയ്തുകൊണ്ടിരിക്കുന്ന അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ ഈ ഒരു മഴക്കാല സമയത്ത് മഴക്കാലമൊന്നുമല്ല, എന്നാലും മഴ പെയ്യുന്ന സമയത്ത് പുറത്തേക്ക് ഒന്ന് ചെറിയൊരു ഡ്രൈവ്. അപ്പോൾ അതോടൊപ്പം തന്നെ ഈ ഡ്രൈവിൽ ഞങ്ങൾ ചെറിയൊരു വീഡിയോ കൂടി ഉൾപ്പെടുത്തുന്നുണ്ട്. അതുകൂടെ കണ്ടാലോ? ഇത് നമ്മൾ വില്ലേൻ്റെ പുറത്താണ്. വണ്ടിയിൽ മക്കൾക്കെല്ലാം ഉണ്ട്, കാണിച്ചു കൊടുത്തേ. ഓക്കെ, അവിടെ ഇരിക്കുന്നുണ്ട്, അവരെ നമ്മളെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ മഴ അത്ര വലിയ മഴയൊന്നുമില്ല, എന്നാലും ചെറിയ ചെറിയ തുള്ളിയായിട്ട് പെയ്യുന്നുണ്ട്. ഡ്രൈ അല്ലേ, എപ്പോഴെങ്കിലും കിട്ടുന്ന മഴയായതുകൊണ്ട് ഭയങ്കര സന്തോഷം. അത് നമുക്ക് എന്തോന്നറിയില്ല, മനസ്സിന് ഭയങ്കര ഒരു സന്തോഷമാണ്. നൊസ്റ്റാൾജിയ ആയിരിക്കും ചില സമയം. തന്നെ ചില സ്ഥലങ്ങൾ എനിക്ക് കാണുമ്പോൾ നാടിൻ്റെ ചെറിയ ഓർമ്മ വരും. കാരണം അവരങ്ങനെയാണ് ഈ വില്ല ഇവിടുത്തെ നാത്തൂർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പം തന്നെ കാണുന്നില്ല, നിങ്ങൾ കേൾക്കുന്നുണ്ട് ഈ സൗണ്ട്. കുറേ ബേർഡ്സുകൾ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് ആ ട്രീ. ഇവിടെ നിന്നാണ് ആ കൂട്ടത്തോട് കൂടിയിട്ടുള്ള ആ ബേർഡ്സുകൾ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാറിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് പുറത്തെ വിശേഷങ്ങൾ കൂടി നോക്കാം. ഇന്ന് മഴയായിട്ട് നമുക്ക് പുറത്തോട്ടൊക്കെ എല്ലാം ഒന്ന് ഇറങ്ങണമെന്നുണ്ട്. അപ്പോൾ ഹായ് ഗായ്സ്, നല്ല രസമുണ്ടല്ലേ, നല്ല ക്ലൈമറ്റ്. അടുത്തുള്ള ഒരു പെട്രോൾ പമ്പാണ്. നമ്മുടെ വില്ലേൻ്റെ അടുത്ത് തന്നെയാണിത്. പാർക്കാണത്. പാർക്കിൻ്റെ ഉള്ളിലൊന്നും ആരും ഇല്ല. ആരുമില്ലല്ലോ.
ഇല്ല, ആരുമില്ല. ക്ലോസ് ആയിരിക്കും, അതുകൊണ്ടായിരിക്കും. നമ്മുടെ ഏരിയയിൽ തന്നെയാണ് ഉള്ളത്, അതുകൊണ്ടാണ് നമ്മൾ പുറത്തോട്ടൊന്നും പോയിട്ടൊന്നുമില്ല. നമ്മുടെ റൂമിന്റെ അടുത്ത് തന്നെയാണ് സംഭവങ്ങളെല്ലാം. ഇത് റൂമിന്റെ അടുത്ത്, ഈ കാണുന്നതാണ് റൂമിന്റെ അടുത്തുള്ളൊരു പാർക്കാണത്. അത് അവിടെ കാണുന്നത് അതാണ് പാർക്ക്. അപ്പോൾ നമുക്ക് ഈ ഒരു ചെറിയൊരു വീഡിയോ ആണ് ഇത്. ഗുഡ് ക്ലൈമറ്റ് ആയതുകൊണ്ട് മാത്രം നമ്മൾ പുറത്തേക്ക് ഇറങ്ങാൻ വിചാരിച്ചതാ. ലൈറ്റായിട്ട് മഴേൻ്റെ ഒരു കോളുണ്ട്. അപ്പോൾ അതിനു മുന്നേ നമുക്ക് റൂമിലെത്തണം, അല്ലെങ്കിൽ കുടയെടുത്തിട്ടൊന്നുമില്ല, കുടയില്ല. അപ്പോൾ എവിടുന്നെങ്കിലും സൈഡാക്കിയിട്ടൊരു ചെറിയ ചായ കുടിച്ചിട്ട്, മഴയത്തല്ലേ ചായ, അപ്പോൾ ചായ കുടിച്ചതിന് ശേഷം നേരെ റൂമിലേക്ക് പോകും. അപ്പോൾ അടുത്ത വീഡിയോസുമായി വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.